സ്ട്രോബെറി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ 4 മണി ചായയോടൊപ്പം കഴിക്കാൻ ചായക്കട രുചിയിൽ ഉള്ളിവട തയ്യാറാക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ഉള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ്: സവാള, മുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് മാവ് പൊടി. ഇത്രയൊക്കെ വേണ്ടു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. 10 മിനിറ്റത്തെ പണിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ തയ്യാറാക്കാനായി അത്യാവശ്യം വലിയ 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇത് കനം കുറച്ച് നീളത്തിൽ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം ഇതൊരു 1/2 കിലോ ഉണ്ട്. ഈ 1/2 കിലോ സവാള കൊണ്ട് മീഡിയം സൈസിലുള്ള 8 തൊട്ട് 10 ഉള്ളിവട വരെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ സവാള അരിഞ്ഞ ഉടനെ നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഉടയ്ക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഇതിലേക്ക് സവാള അരിയുമ്പോൾ പറ്റുന്നതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം സവാള സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. ഇവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു കുഴഞ്ഞ ഒരു പരുവത്തിൽ വേണം. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി. ഉള്ളിവടയ്ക്ക് നല്ല എരിവ് വേണമെങ്കിൽ സാദാ മുളക് പൊടി എടുക്കുക. അത്ര എരിവ് വേണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി എടുത്താലും മതി. 1 തണ്ട് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. 1-2 പച്ചമുളക്, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുവാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എണ്ണം തീരുമാനിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. ഇത് ചേർത്തില്ലെങ്കിലും ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നിങ്ങൾക്ക് പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ 1 ടീസ്പൂൺ പെരിഞ്ജീരകം ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ചില സമയത്ത് സവാള സോഫ്റ്റായി കഴിയുമ്പോൾ അടിഭാഗത്ത് ഒരുപാട് വെള്ളം വന്ന് കിടക്കുന്നതായിട്ട് കാണാം. അങ്ങനെയുള്ളപ്പോൾ വെള്ളം ഒന്ന് ഊറ്റിക്കളയുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ അകം അത്ര വേവാകാതെ കുഴഞ്ഞിരിക്കും. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് പൊടി ചേർക്കാം. ഞാനിവിടെ 8 ടേബിൾ സ്പൂൺ മാവ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് 8 തൊട്ട് 12 ടേബിൾ സ്പൂൺ വരെ മാവ് പൊടി ചേർക്കാം. അപ്പോൾ മാവ് പൊടിയുടെ അളവ് ഏറ്റവും കുറച്ചാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. മാവിൻ്റെ അളവ് കുറച്ചിട്ട് ഉള്ളി തന്നെ കൂടുതലായിട്ട് വരാൻ വേണ്ടി ഞാൻ 8 ടേബിൾ സ്പൂൺ മാവ് പൊടി എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അഥവാ അത് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ മാവ് പൊടി കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. മാവ് ഉള്ളിയും കൂടെ നന്നായിട്ട് യോജിച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിനാകുന്നത് വരെ മാവ് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ 8 ടേബിൾ സ്പൂൺ മാവ് പൊടിയെ ചേർക്കുന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കുറച്ചും കൂടെ മാവ് പൊടി കൂടുതൽ ചേർത്താൽ മതി. അത്യാവശ്യം നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു വലിയ നാരങ്ങയുടെ സൈസിലെടുത്ത് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ബോളായിട്ട് വേണമെങ്കിൽ വറുത്തെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. കൂടുതൽ എണ്ണ വേണ്ടി വരില്ല. അതുപോലെ തന്നെ അകംഭാഗം പെട്ടെന്ന് വേവായി കിട്ടും. ഇനി ഇത് ഉഴുന്നുവടയുടെ സ്റ്റൈലിലും ഉണ്ടാക്കാൻ പറ്റും. നടുഭാഗത്ത് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാകത്തിൽ നന്നായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഒത്തിരി എണ്ണ വേണമെന്നില്ല. മുങ്ങിക്കിടക്കുന്ന അളവിൽ വേണമെങ്കിൽ ഒഴിക്കാം. അതല്ലെങ്കിൽ പകുതി മുങ്ങുന്ന അളവിൽ ഒഴിച്ചാലും മതി. എണ്ണ ഒത്തിരി അങ്ങ് ചൂടാവേണ്ട, ഒരു മീഡിയം ചൂട് മതി. അപ്പോൾ എണ്ണയുടെ ചൂടറിയാൻ ഒരു കഷ്ണം സവാള ഇട്ട് നോക്കിയാൽ മതി. അപ്പോൾ അത് താഴെ പോയിട്ട് അപ്പോൾ തന്നെ പൊങ്ങി വരുന്നുണ്ടോ നോക്കുക. ഈ രീതിയിൽ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ എണ്ണ പാകത്തിന് ചൂടാണ്. നമുക്ക് ഉള്ളിവട ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ 2-3 എണ്ണം ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഉപ്പോ എരിവ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചേർത്തിട്ട് ബാക്കി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഫ്ലെയിം ഒത്തിരി കൂട്ടിയിടരുത്. കാരണം ഇത് പുറംഭാഗം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഉള്ളിവടയെല്ലാം എണ്ണയിലേക്ക് ഇടുമ്പോൾ താന്നു പോകും. അതിനുശേഷം അതെല്ലാം പൊങ്ങി വരും. അപ്പോൾ പൊങ്ങി വന്നിട്ട് 1 മിനിറ്റും കൂടെ കഴിയുമ്പം എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് പാകത്തിന് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും എടുക്കാം. എണ്ണയിൽ നിന്ന് എടുത്തതിന് ശേഷം ചൂടിലിരുന്ന് ഇത് കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആയി വരും. അപ്പം ഉപ്പും മുളകും എല്ലാം പാകത്തിനാണ്. അതുകൊണ്ട് എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഉള്ളിവടയ്ക്കുള്ളതും കൂടി ഇടാം. ഈ ഒരു മിക്സ് കുറച്ചധികം സമയം ഇരിക്കുമ്പോഴേക്കും ഇതുപോലെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതിലെ വെള്ളം അങ്ങ് ഊറ്റിക്കളയുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മൈദ കൂടി ഇട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് ബാക്കി ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളമായി പോയാൽ ഉള്ളിവടയുടെ ആകും അത്ര വേവായി കിട്ടില്ല, കുഴഞ്ഞ പോലെ ഇരിക്കും. ഇത് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. തണുത്തു പോയാൽ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഇല്ല. ഉള്ളിവട ചൂടോടുകൂടി തന്നെ കഴിക്കണം. അകം നല്ല പാകത്തിന് വേവായിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, അകം നല്ല സോഫ്റ്റ് ആയിട്ടും. ചായക്കടയിൽ നിന്നും വാങ്ങുന്ന ഉള്ളിവടയുടെ അതേ ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, എത്ര എളുപ്പമല്ലേ ഉള്ളിവട തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി.